ഇതുപോലെ ഒരു സ്പ്രേ പെയിൻറ് നമ്മളെ വീട്ടിൽ വാങ്ങി സ്റ്റോക്ക് ചെയ്ത് വെക്കുന്നത് നമുക്ക് വളരെയധികം ഉപകാരം ഉണ്ടാകുന്ന ഒരു കാര്യമാണ് കേട്ടോ. ഇത് മെറ്റാലിക് ബ്ലാക്ക് കളറുള്ള ഒരു സ്പ്രേ പെയിൻ്റ് ആണ്. ഈ 400 ml ബോട്ടിലിന് 140 രൂപയേ ഉള്ളൂ. ഞാനിത് കാര്യമായിട്ട് ഉപയോഗിക്കാറ് എൻ്റെ ആക്റ്റീവയുടെ കളർ ഒന്ന് ഇടയ്ക്കൊന്ന് ഫെയ്ഡ് ആകുമ്പോൾ, അല്ലെങ്കിൽ അതിൽ സ്ക്രാച്ചസ് വരുമ്പോഴൊന്ന് അതൊന്ന് സ്പ്രേ ചെയ്താൽ ആ സ്ക്രാച്ചസ് മൊത്തം മാറിയിട്ട് നമുക്ക് പുതിയതുപോലെ തോന്നിക്കും. എൻ്റെ വണ്ടി 17 വർഷത്തിന് മുകളിൽ പഴക്കമുള്ള ഒരു വണ്ടിയാണ് കേട്ടോ. സ്പ്രേ പെയിൻ്റ് അടിക്കേണ്ട ഭാഗം നമ്മൾ ഒരു തുണി കൊണ്ട് നല്ലപോലെ ഒന്ന് വൈപ്പ് ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മൾക്കതിലേക്ക് ജസ്റ്റ് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വണ്ടീൻ്റെ ബോർഡൊക്കെ ഒന്ന് മറച്ച് വെക്കുന്നത് നല്ലതായിരിക്കും, ഇല്ലെങ്കിൽ ഈ പെയിൻറ്റ് അതിലേക്കും കൂടി പിടിക്കാൻ സാധ്യതയുണ്ട്. കൂടാതെ തയ്യൽ മെഷീൻ, അതുപോലെ നമ്മുടെ ഗേറ്റ്, ഗിൽസ്, ഇങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ ചെറിയ ചെറിയ വർക്കുകളാണെങ്കിൽ നമുക്ക് തന്നെ സ്പ്രേ പെയിൻ്റ് അടിച്ചിട്ട് പുത്തനാക്കി എടുക്കാം. ഇത് ഓൺലൈനിൽ അവൈലബിൾ ആണ് കേട്ടോ.